ശബരിമലയിലത്തെ വെടിമരുന്ന് തീപിടുത്തവും കവന പൊട്ടിത്തെറിയും സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അത് നാട്ടുകാരായിട്ട് പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഈ തൃശ്ശൂർ ജില്ലയിലെ കുണ്ടന്നൂർ താമസിക്കുന്ന ഷീന സുരേഷ് എന്ന് പറയുന്ന സ്ത്രീയാണ് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് നിയമങ്ങളൊക്കെ പലതും ലംഘിച്ചിട്ട് ജില്ലാ കളക്ടറും എ ഡി എമ്മും അതിന് കൂട്ടുനിന്നിട്ട് ചില കടലാസുകളും പൊക്കി പിടിച്ച് ശബരിമല പോയി അവിടുത്തെ കളക്ടറും ചില കാര്യങ്ങളൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് വ്യാജരേഖകളൊക്കെ സമർപ്പിച്ചിട്ടാണ് അവർക്ക് കഥന കത്തിക്കാനായിട്ടുള്ള അനുമതി പത്രം വാങ്ങിയിട്ടുള്ളത്. ഇന്നലെ സംഭവം നടന്നവിടെ പോലീസും ഫയർ ഡിപ്പാർട്ട്മെൻറ്റും ഇവർക്കെതിരെ ശക്തമായിട്ടുള്ള തെളിവുകൾ പത്തനംതിട്ട ജില്ലാ കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല അവിടുത്തെ ഹൈക്കോടതി നിയമിച്ചിട്ടുള്ള സ്പെഷ്യൽ കമ്മീഷണർ ഈ വെടിക്കെട്ട് ലൈസൻസി അവിടെ എത്തിയിട്ട് കാണിച്ചിട്ടുള്ള സകല തരികടകളെ കുറിച്ചിട്ടും ഹൈക്കോടതിയിൽ നിന്ന് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഈ തൃശ്ശൂരിൽ നിന്ന് 3 ദിവസം കൂടുമ്പോൾ 500 കിലോൻ്റെ വെടിമരുന്നാണ് വെടിമരുന്ന് കൊണ്ടുപോകാനായിട്ടുള്ള നിയമ പരിരക്ഷകൾ ഇല്ലാത്ത വണ്ടിയിൽ അങ്ങോട്ട് കൊണ്ടുവരുന്നത്. 3 ദിവസം കൂടുമ്പോൾ 500 കിലോഗ്രാം വെടിമരുന്ന് നിയമം ലംഘിച്ച് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടെന്ന് മാത്രമല്ല അവിടെ സൂക്ഷിക്കാനായിട്ടുള്ള യാതൊരു സംവിധാനവും ഇല്ലെന്നും ഇന്നലെ ഹൈക്കോടതി നിയമിച്ചിട്ടുള്ള സുരക്ഷ സംബന്ധിച്ച അന്വേഷണം നടത്തിയിട്ടുള്ള കമ്മീഷണർ കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ 45 മീറ്റർ ഗ്യാപ്പാണ് ശരിക്കും ഈ കത്തിക്കണ സ്ഥലവും പടക്കത്തിൻ്റേതായിട്ടുള്ള സാമഗ്രികൾ വെച്ചിട്ടുള്ള ഷെഡും തമ്മിലുള്ള നിയമപരമായ പരിധി. പക്ഷേ 10 മീറ്റർ ഗ്യാപ്പ് മാത്രമേ അവിടെ ഈ പടക്കം പൊട്ടിക്കണ പ്ലാറ്റ്ഫോമും ഈ സാധനങ്ങൾ സൂക്ഷിക്കുന്ന പെരയും തമ്മിലുള്ളൂ എന്ന് ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അവിടെ ഈ തീപിടുത്തം ഉണ്ടായാൽ അത് കെടുത്താനായിട്ടുള്ള സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും ഉണ്ടായിരുന്ന സംവിധാനങ്ങളിൽ അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഈ ലൈസൻസിയുടെ ഭാഗത്ത് നിന്ന് ഭീകരമായിട്ടുള്ള വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെന്നും ഈ റിപ്പോർട്ടിലുണ്ട്. അതുകൊണ്ട് ഈ ഷീന സുരേഷിൻ്റെ ലൈസൻസ് അനധികൃതമായി സമ്പാദിച്ച ലൈസൻസ് ഇതോടുകൂടി കട്ടാവുന്ന ഏകദേശം ഉറപ്പായിട്ടുണ്ട്. മാത്രമല്ല തൃശ്ശൂർ ജില്ലാ ഭരണകൂടത്തിൻ്റെ ചില ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും നടപടി വരുമെന്ന് ഉറപ്പായിട്ടുണ്ട്.